ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു ഷമീൻസ് കിച്ചൺ. എല്ലാവർക്കും സുഖമാണല്ലോ. അപ്പോൾ ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് ഒരു സ്പെഷ്യൽ അച്ചാറാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ, നമ്മുടെ ഈ ഷമീൻസ് കിച്ചൺ ചാനലിൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇത് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ, പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലേക്കനിൽ ഓൾ കൂടി ഒന്നും മറക്കാതെ പ്രസ് ചെയ്തേക്കണം. എന്നാൽ ശരി, നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. ഒരു തവണ നിങ്ങൾ ഈ അച്ചാറൊന്ന് തയ്യാറാക്കി നോക്കിയാൽ പിന്നെ നിങ്ങളുടെ ഫേവററ്റ് അച്ചാറിലൊന്നായിരിക്കും ഉറപ്പായിട്ട് ഇത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമുക്ക് മെയിനായിട്ട് വേണ്ടത് നാരങ്ങയാണ്. ഇപ്പോൾ ഞാനിപ്പോൾ ഒരു 10 നാരങ്ങ എടുത്തിട്ടുണ്ട്. ചെറിയ മീഡിയം സൈസ് നാരങ്ങയിൽ ഒരു 10 നാരങ്ങ, കൂടെ തന്നെ ഒരു 10 മുതൽ 15 വരെ പച്ചമുളക് കൂടി. അപ്പോൾ നമ്മുടെ എരിവിനനുസരിച്ചിട്ടുള്ള പച്ചമുളക് കൂടി നമ്മൾ എടുക്കണം. 10 നാരങ്ങയിലാണ് ഞാനിപ്പോൾ തയ്യാറാക്കി കാണിക്കുന്നത്. ഫസ്റ്റ് നമുക്ക് ഇതിന് വേണ്ടിയിട്ടുള്ള ചെറിയൊരു മസാലക്കൂട്ടൊന്ന് തയ്യാറാക്കി എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു കടായി നമുക്കൊന്ന് ചൂടാക്കിയെടുക്കാം. കടായി ഒന്ന് ചൂടായിട്ട് വരുമ്പോഴത്തേക്കും നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു വലിയ ടേബിൾ സ്പൂണിൽ 1 ടേബിൾ സ്പൂൺ അളവിൽ മുഴുവൻ മല്ലിയാണ്. മല്ലിയുടെ കൂടെ തന്നെ പിന്നെ നമുക്ക് വേണ്ടത് 1 ടീസ്പൂൺ അളവിൽ മുഴുവൻ ഉലുവ കൂടെയാണ്. അപ്പോൾ അത് കൂടി ചേർക്കാം. ഇതെല്ലാം ചേർത്തിട്ട് നമ്മൾ നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ വേണ്ടത് 1-2 ടീസ്പൂൺ അളവിൽ കടുകാണ്. അപ്പോൾ കടുകും ചേർക്കുകയാണ്. ഇത് ഇത്രയും ചേർത്തിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് വറുത്ത് കൊടുക്കാം. നമ്മുടെ ഈ മല്ലിയുടെയും ഉലുവയുടെയൊക്കെ കളറൊക്കെ ഒന്ന് മാറി തുടങ്ങണം. നല്ലൊരു ബ്രൗൺ കളർ ആകുന്നത് വരെ ഒന്ന് നല്ലതുപോലെ ഒന്ന് വറുത്ത് കൊടുക്കണം. മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ചിരുന്നാൽ മതിയാവും. നന്നായിട്ട് ഇത് വറുത്തിട്ട് കിട്ടുമ്പോഴത്തേക്കും നമ്മൾ ഇതിലേക്ക് ചേർത്തിരിക്കുന്ന ഈ കടുകും ഉലുവയെല്ലാം ചെറുതായിട്ട് ഇങ്ങനെ പൊട്ടിത്തുടങ്ങും. ഇതുപോലെ ചെറിയ രീതിയിൽ ഇങ്ങനെ പൊട്ടി തുടങ്ങും. ഈ ഒരു സ്റ്റേജ് വരെ നമ്മൾ ചെറുതായിട്ടൊന്ന് വറുത്ത് കൊടുക്കണം. 1-2 മിനിറ്റ് നമ്മൾ നന്നായിട്ടൊന്ന് വറുത്ത് കൊടുത്താൽ മതിയാവും. ഇതിപ്പോൾ നല്ല കറക്റ്റായിട്ട് റെഡി ആയിട്ടുണ്ട്. ആ ഉലുവയുടെ കളറൊക്കെ നന്നായിട്ട് മാറിയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും തന്നെ മതിയാവും. ഇനി നമുക്കിത് മാറ്റാം. മാറ്റി ഒരു മിക്സിയുടെ ചെറിയ ജാറിലേക്ക് മാറ്റിയിട്ട് നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുക്കാം. ചെറുതായിട്ട് തണുത്തിട്ട് വേണം പൊടിച്ചെടുക്കാനായിട്ട്. ഞാനിപ്പോൾ ദാ ഇതുപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മസാലക്കൂട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെച്ചിട്ട് പെട്ടെന്ന് തന്നെ അച്ചാർ തയ്യാറാക്കി തുടങ്ങാം. അപ്പോൾ ഒരു കടായി ചൂടാക്കിയതിന് ശേഷം അതിലേക്ക് 1-5 ടേബിൾ സ്പൂൺ അളവിൽ നല്ലെണ്ണ ചേർത്ത് കൊടുക്കാം. അച്ചാർ തയ്യാറാക്കുമ്പോൾ എപ്പോഴും നല്ലെണ്ണയിൽ നമ്മൾ തയ്യാറാക്കുമ്പോഴാണ് ഒരു പ്രത്യേക ടേസ്റ്റ് വരുന്നത്. അപ്പോൾ എണ്ണയെല്ലാം നന്നായിട്ട് ചൂടായി കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ കടുക് ചേർത്ത് കൊടുക്കാം. കടുക് ഒന്ന് പൊട്ടി വരുമ്പോഴത്തേക്കും പിന്നെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് 10 വെളുത്തുള്ളി അല്ലിയാണ്. ചെറിയ വെളുത്തുള്ളി അല്ലിയാണെന്നുണ്ടെങ്കിൽ 10 വെളുത്തുള്ളി അല്ലി, വലുതാണെന്നുണ്ടെങ്കിൽ 5 എണ്ണം മതിയാവും. വെളുത്തുള്ളി അല്ലിയും ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള നമ്മുടെ നാരങ്ങയാണ്. ഓരോ നാരങ്ങയും 6 ആയിട്ടാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. സാധാരണ നമ്മൾ 4 ആയിട്ടല്ലേ ഓരോ നാരങ്ങയും കട്ട് ചെയ്യുന്നത്. അതിന് പകരം ഒരു നാരങ്ങയെ പകുതിയാക്കിയിട്ട് അത് 3 ആയിട്ട് കട്ട് ചെയ്തു. അങ്ങനത്തെ ആ ഒരു രീതിയിലാണ് ഞാനിപ്പോൾ കട്ട് ചെയ്ത് ഓരോ നാരങ്ങയും 6 ആയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. കൂടെ തന്നെ നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരുന്ന നമ്മുടെ പച്ചമുളക് കൂടി, അതിപ്പോൾ ഞാൻ ചെറുതായിട്ട് അരിഞ്ഞിട്ടില്ല. ഇതുപോലെ ഓരോ പച്ചമുളകും 2 ആയിട്ട് കട്ട് ചെയ്തിട്ടാണ് ചേർക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് കുറച്ച് കറിവേപ്പില കൂടിയാണ്. ആ കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. നന്നായിട്ട് നമ്മൾ ഈ കടായിൽ തന്നെ വഴറ്റി വഴറ്റി നമ്മുടെ നാരങ്ങയെല്ലാം നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഫ്ലെയിം ഒരു മീഡിയത്തിൽ നിന്ന് ഒരു അല്പം കുറച്ച് വേണം വെക്കാനായിട്ട്. നന്നായിട്ട് സിമ്മിലും വെക്കേണ്ട, നല്ലതുപോലെ മീഡിയം ഫ്ലെയിമിലും വെക്കേണ്ട ആവശ്യമില്ല. മീഡിയത്തിൽ നിന്ന് ഒരു അല്പം കുറച്ചിട്ട് വേണം വെക്കാനായിട്ട്. ഈ നാരങ്ങയിൽ നിന്ന് തന്നെ നല്ലതുപോലെ വെള്ളമെല്ലാം വരും. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് വെന്തിട്ട് കിട്ടും. നല്ലതുപോലെ ചെറുതായിട്ടൊന്ന് കൊഴിഞ്ഞ് തുടങ്ങുമ്പോഴത്തേക്കും പിന്നെ നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് 1/2 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിന് ഇത്രയും ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ചേർക്കാം. നാരങ്ങ ആയതുകൊണ്ടും അച്ചാറൊക്കെ ആയതിൻ്റെ പേരിൽ കുറച്ചധികം ഉപ്പ് നമ്മളിതിലേക്ക് ചേർക്കണം. ഞാനിപ്പോൾ 3 ടീസ്പൂൺ അളവിൽ ഉപ്പ് ചേർക്കുകയാണ്. ഉപ്പ് ചേർക്കുമ്പോൾ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചേർത്താൽ മതിയാവും. അതിനുശേഷം നമുക്ക് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കാം. ഞാനിപ്പോൾ ഇത് വഴറ്റാൻ തുടങ്ങിയിട്ട് 1 മിനിറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ തന്നെ ആ നാരങ്ങയിൽ നിന്നൊക്കെ നല്ലതുപോലെ വെള്ളമെല്ലാം ഇങ്ങനെ വന്നിട്ടുണ്ട്. ഞാനൊരല്പം പോലും വെള്ളം ഒന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. നമ്മളിതിലേക്ക് വെള്ളം ഒന്നും ചേർക്കുന്നില്ല. അങ്ങനെ തന്നെയാണ് നമ്മൾ തയ്യാറാക്കിയെടുക്കുന്നത്. ഞാനിപ്പോൾ ഇത് വഴറ്റി കൊടുക്കാൻ തുടങ്ങിയിട്ട് 4 മിനിറ്റോളം ആയിട്ടുണ്ട്. നമ്മുടെ നാരങ്ങയെല്ലാം 1/4 ഭാഗത്തോളം നന്നായിട്ട് വെന്തിട്ടുണ്ട്. അത്രയും മാത്രം വെന്താൽ മതിയാവും. ഈ ഒരു സ്റ്റേജ് ആകുമ്പോഴത്തേക്കും നമ്മൾ നേരത്തെ വറുത്ത് മാറ്റി വെച്ചിരുന്ന നമ്മുടെ മസാലക്കൂട്ട് ചേർത്ത് കൊടുക്കാം.
നമ്മുടെ ഈ മസാലക്കൂട്ടും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം വീണ്ടും നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കണം. ഒരുപാട് സമയമൊന്നും വഴറ്റേണ്ട ആവശ്യമില്ല. ഈ സമയമൊന്നും നമ്മൾ ഫ്ലെയിം ഹൈയിലൊന്നും വെക്കരുതെങ്കിൽ മസാല കരിഞ്ഞിട്ട് പോകും. നല്ലതുപോലെ ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചിരിക്കണം. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം നമ്മൾ. അപ്പോൾ നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം പിന്നെ നമുക്ക് ഇതിലേക്ക് ചേർക്കേണ്ടത് ഒരു അര ടീസ്പൂൺ അളവിൽ കായപ്പൊടിയാണ്. അപ്പോൾ നമ്മൾ അച്ചാറൊക്കെ തയ്യാറാക്കുമ്പോൾ ഒരു അര ടീസ്പൂൺ അളവിൽ കായപ്പൊടി ചേർക്കും. അപ്പോഴാണ് അതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് നമുക്ക് കിട്ടുന്നത്. പിന്നെ വേണ്ടത് ഒരു രണ്ട് പീസ് ശർക്കര കൂടിയാണ്. അപ്പോൾ ഈ പുളിയും എരിവൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ശർക്കര ചേർക്കുന്നത്. ഇതും കുറച്ചുകൂടി അധികം ചേർത്താലും പ്രശ്നമൊന്നുമില്ല. നമ്മുടെ ടേസ്റ്റിനനുസരിച്ചിട്ട് നമുക്ക് ശർക്കര ചേർക്കാവുന്നതാണ്. ഇപ്പോൾ എങ്ങാനും നാരങ്ങയ്ക്ക് ഒരല്പം കയ്പ്പ് കൂടിയ നാരങ്ങയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ശർക്കര അധികം ചേർക്കും തോറും ആ കയ്പ്പ് ഒന്ന് കുറഞ്ഞു കിട്ടും. അപ്പോൾ ഇതൊരു ടിപ്പായിട്ട് നിങ്ങളെ വെച്ചിട്ട് നാരങ്ങയ്ക്ക് എങ്ങാനും കയ്പ്പുള്ള നാരങ്ങയാണെന്നുണ്ടെങ്കിൽ കുറച്ചധികം ശർക്കര ചേർക്കുമ്പോഴത്തേക്കും ആ കയ്പ്പൊക്കെ ഒന്ന് മാറിക്കിട്ടും. ഇനി ഫൈനലി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു അര കപ്പ് അളവിൽ വിനാഗിരി കൂടിയാണ്. അപ്പോൾ നമ്മൾ ഈ വിനാഗിരി ചേർക്കുന്നത് നമ്മൾ പുറത്ത് വെക്കുമ്പോഴത്തേക്കും അത് പെട്ടെന്ന് കേടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വിനാഗിരി ചേർക്കുന്നത്. ഫ്രിഡ്ജിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ വിനാഗിരി ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ വിനാഗിരിയും ചേർത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുത്താൽ നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള അച്ചാർ റെഡി ആയിട്ടുണ്ട്. ഉറപ്പായിട്ട് നിങ്ങളിത് ഒരു തവണയെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതിപ്പോൾ ഇപ്പോൾ കഴിക്കാനല്ല ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത്, ഒരു മൂന്നാല് ദിവസം കഴിഞ്ഞതിന് ശേഷം കഴിക്കുമ്പോഴാണ് അതിൻ്റെ ആ ടേസ്റ്റ് കറക്റ്റായിട്ട് നമുക്ക് മനസ്സിലാവുന്നത്. അച്ചാറൊക്കെ നമ്മൾ എപ്പോഴും സൂക്ഷിക്കുമ്പോൾ ഒന്നുകിൽ ഭരണിയിലോ അല്ലാന്നുണ്ടെങ്കിൽ ഗ്ലാസ് ബോട്ടിലോ മാത്രമേ സൂക്ഷിക്കാവൂ. അല്ലാന്നുണ്ടെങ്കിൽ അത് പെട്ടെന്ന് കേടായിട്ട് പോകും. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരുപാട് മാസം വരെ നമുക്ക് കേടാകാതെ സൂക്ഷിക്കാൻ പറ്റുന്ന നല്ലൊരു അച്ചാറാണിത്. ഇപ്പോൾ പുറത്തേക്കൊക്കെ പോകുന്നവർക്കൊക്കെ നമുക്ക് തയ്യാറാക്കി കൊടുത്തിടാൻ പറ്റുന്ന നല്ലൊരു അച്ചാറാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം അതിൻ്റെ ഫീഡ്ബാക്ക് എന്നെ മറക്കാതെ അറിയിക്കണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. ഇഷ്ടമായാൽ ഇതൊന്ന് ലൈക്ക് ചെയ്തേക്കണം. ഇത് മറ്റുള്ളവരും കാണണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. വീണ്ടും നല്ലൊരു ഉഷാറ് വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക, ചിരിച്ചുകൊണ്ടിരിക്കുക. ടേക്ക് കെയർ ഫ്രണ്ട്സ്.